ഇത് മഞ്ഞപ്പുറ മാസ് മോട്ടോസ് എന്നായിരുന്നു നമ്മുടെ ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വേണ്ടി നമ്മൾ വർക്കിന് വേണ്ടിയിരുന്നത്. നമ്മൾ സർവീസായിട്ടാണ് ചെയ്യുന്നത്, ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ക്ലച്ച് എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ക്ലച്ചിൻ്റെ ഭാഗമാണ്, ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ കുഴപ്പമൊന്നുമില്ല. കമ്പൈൻസ് പറയുകയാണെങ്കിൽ ഈ ബെൽറ്റാണ്, ഈ ബെൽറ്റ് നമുക്കത് മാറ്റി പറയാനായിട്ട് വേണം. ഓരോ ലെയറുകളും അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൽ കൊണ്ടുണ്ട്. നമുക്ക് ബെൽറ്റ് ഒന്ന് മാറ്റണം, അതുപോലെ നല്ല രീതിയിൽ പൊടിയുണ്ട്, അതൊക്കെ ഒന്ന് വേറെ അടിച്ച് ക്ലീൻ ചെയ്യാം. അതിൽ വേരിയട്ട് ബോഡി, റോളർ വെയിറ്റ്, ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റും അപ്പോൾ നമുക്കത് എയർ അടിച്ച് ക്ലീൻ ചെയ്താൽ വേറെ കുഴപ്പമൊന്നും കാണിക്കത്തില്ല. അതുപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചാൽ എയർ ഫിൽറ്ററും നല്ല ഫിൽറ്ററാണ്, അത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി. അതായത് പ്ലഗ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, പ്ലഗ് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി. വേറെ കംപ്ലൈൻറ്റ്സ് പറഞ്ഞാൽ അതിൻ്റെ ചോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് വേണം, ബ്രേക്കിൻ്റെ കേബിളാണ് ഈ ഒരു ബ്രേക്കിൻ്റെ കേബിളൊന്ന് മാറ്റണം. ഈ ബ്രേക്ക് കേബിൾ കുഴപ്പമില്ല, അത് നമുക്ക് അതിന് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഫ്രണ്ട് വീലൊക്കെ നയിച്ച് ക്ലീൻ ചെയ്യാം, ക്ലീൻ ചെയ്യണം. അതുപോലെ ഫ്രണ്ട് ഷോപ്പിൻ്റെ ഓയിലും ഓയിൽസിലും മാറും, ചെറിയ അത്യാവശ്യം ചെറിയ രീതിയിൽ ഓയിലിട്ടുണ്ട് ഫ്രണ്ട് ഷോപ്പിൽ, അതും നയിച്ച് അതിൻ്റെ ഓയിൽസിലും ഓയിലും മാറ്റാം. പിന്നെ ടയർ അത്യാവശ്യം നല്ല രീതിയിൽ മോശമായിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ബാറ്ററി ഇരിക്കുന്ന ആമറോയുടെ 2022 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അതിൻ്റെ വോൾട്ടറ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് വോൾട്ടറ് 12.8 ആ ലെവലിൽ കാണിക്കുന്നുണ്ട്. ആ ടെസ്റ്റ് ബോർഡിലേക്ക് വരുമ്പോൾ ടെസ്റ്റ് ബാറ്ററി ഡാമേജ് ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബാറ്ററി നല്ല ബാറ്ററിയാണ്. പിന്നെ ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ട് എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ വേറെ പറയത്തിട്ട് വേറെ കംപ്ലൈൻറ്റ്സൊന്നുമില്ല. പിന്നെ ഇത് ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച്, പിന്നെ ആ ഹോണ് പൊട്ടിക്കിടന്നു, അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഹോണ് ഇവിടെ പൊട്ടിക്കിടക്കുക, ക്ലാമ്പിന് പൊട്ടിക്കിടക്കണം, അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.